കുറെ പിള്ളേരെ സൗണ്ട് കേൾക്കണം, പക്ഷെ ക്ലാസ്സിൽ കാണാനില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമസ്തേ ജി. നാരായണീയത്തിലെ വന്ദന ശ്ലോകങ്ങൾ ചെല്ലാം. ഹരേ കൃഷ്ണ. നാരായണീയത്തിലെ വന്ദന ശ്ലോകങ്ങൾ ചെല്ലാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞങ്ങള് ഭഗവാന്റെ ഒരു പാട്ട് പഠിക്കട്ടെ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇനി പാടാനുള്ള സമയം ഉണ്ടാവില്ല. ഞാൻ വേഗം എല്ലാവരും മ്യൂട്ട് ചെയ്തു. തുടങ്ങിക്കിട്ട് മ്യൂട്ട് ചെയ്യണതിന് മുന്നേ. ഇപ്പൊ സമയം ഇപ്പൊ തന്നെ 9:10 ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഞാൻ ഓടിച്ചു പോകേണ്ടി വരും ഇനി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ ചൊല്ലട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം ഏതാണ്? അധ്യായം 7, ജ്ഞാന വിജ്ഞാന യോഗം അല്ലെ ഇന്നത്തെ അധ്യായം. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗാണ് ഇന്നത്തെ അധ്യായം. ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? അറിവ്. ആരെ കുറിച്ചിട്ടുള്ള അറിവാണ് ഇപ്പൊ നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. ആരെ കുറിച്ചായിരിക്കും? ഭഗവാനെ കുറിച്ചുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ. ഞാൻ ഭഗവാനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട നെറ്റ് പ്രോബ്ലം ഉണ്ട്, വോയിസ് ബ്രേക്ക് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ എന്റെ അടുത്ത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറയണ്ടായിരുന്നു, അപ്പൊ വീഡിയോ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ ആ അറിവിനെ കുറിച്ചാണ് എന്ത് പറയുന്നത് ഈ അധ്യായത്തില് പറയാൻ പോകുന്നത്. അപ്പൊ ഭഗവാന്റെ 2 ശക്തികളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഭൗതിക പ്രകൃതി എങ്ങനെയാണ് നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നു. പിന്നെ ഭഗവാന്റെ 2 ശക്തികൾ, ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയെ കുറിച്ച് പറയുന്നു. അങ്ങനെ ഈ അധ്യായത്തില് ഭഗവാന്റെ ശക്തികളെ കുറിച്ച് പറയുന്നു. പിന്നെ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചും ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ കുറിച്ചൊക്കെയാണ് നമ്മളെ ഈ ജ്ഞാന വിജ്ഞാന യോഗം, അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട അറിവിനെ കുറിച്ചാണ് അറിവാണ് നമുക്ക് ഈ അധ്യായത്തില് തരുന്നത്. നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോട് കൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് എങ്ങനെയാണ് പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങിട്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. കേൾക്കാനാണ് പറയുന്നത് ഇവിടെ. എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? കേൾവിക്ക്, അതായത് ശ്രവണത്തിനാണ് ഇവിടെ പ്രാധാന്യത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് സംശയങ്ങളെല്ലാം നീങ്ങിയിട്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നതെന്ന് ഭഗവാൻ പറയാണ്. അതായത് ഭഗവാനിൽ നിന്ന് കേൾക്കൂ, തച്ഛൃണു. ഭഗവാനിൽ നിന്ന് കേൾക്കാനാണ് ഇവിടെ പറയുന്നത്. കാരണം ഭഗവാന് അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് കേൾക്കേണ്ടത്? നമ്മൾ ഈ കാര്യങ്ങള് അറിയേണ്ടത്, കേൾക്കേണ്ടതെന്ന് ഭഗവാൻ പറയാണ്. പരിശുദ്ധമായ കൃഷ്ണ ഭക്തനിൽ നിന്നോ ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളിൽ നിന്നായിരിക്കണം, നമ്മൾ ആ ശിഷ്യ പരമ്പരയിൽ കൂടി വന്ന അവരിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഭഗവാനെ കുറിച്ചുള്ള ഈ ശാസ്ത്രങ്ങളും ഇതൊക്കെ മനസ്സിലാക്കാൻ,
അതെങ്ങനെയാണ്? പൂർണ്ണ ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോട് കൂടിയായിരിക്കണം അത് കേൾക്കേണ്ടത്. അപ്പോൾ സംശയങ്ങളെല്ലാം നീങ്ങിയിട്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാനായിട്ട് സാധിക്കും. കേൾക്കൂ, അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കൂ എന്നാണ് പറയുന്നത്. തത് ശൃണു, അതായത് ശ്രവണത്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. നവവിധ ഭക്തി 9 തരത്തില് ഭക്തി പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പിന്നെന്താണ്? പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതില് ആദ്യത്തെ 3 ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അത് വളരെ പ്രാധാന്യപ്പെട്ട. അത് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് എന്ത് വരും? നമ്മുടെ ഉള്ളില് ഭഗവാനോടുള്ള ഒരു ഭക്തി, ആ ഒരു പ്രേമം നമുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്താ പറയുന്നത് അടുത്തതില്? ശൃണു താം സോക താം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്തഹ്യഭദ്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം. എന്താ പറഞ്ഞ? കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് ഭഗവത്ഗീതയിൽ ഭഗവാൻ നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നതും കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യങ്ങളില് വൈദികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും എല്ലാം കേൾക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു പുണ്യകർമ്മമാണെന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുന്നത് പുണ്യകർമ്മമാണ്. അപ്പൊ ഭക്തിയിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് എന്ത്? ശ്രവണം. കേൾക്കുക എന്ന് പറയുന്നത് ഫസ്റ്റത്തെ സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിൽ അതിൽ കൂടെയാണ് നമുക്ക് അടുത്തടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? കേൾക്കാൻ തയ്യാറാവണം ഭഗവാനെ കുറിച്ച്, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളിൽ നിന്ന് ഭഗവാനെ കുറിച്ച് അറിയാൻ നമ്മൾ കേൾക്കാനായിട്ട് മറ്റുള്ളവർ പറഞ്ഞ ആചാര്യന്മാർ പറയുന്നത് കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. ഭഗവാൻ പറഞ്ഞ വാക്കുകൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. അതൊരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്? ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവർക്കും ഭഗവാൻ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുന്നു മാത്രമല്ല ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഭക്തനിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം തന്നെത്താനെ വളർന്നു വരും. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്? ആ ഒരു അതീന്ദ്രിയമായിട്ടുള്ള ഒരു ജ്ഞാനമുണ്ട്. പക്ഷെ നമുക്കത് പുറത്തേക്ക് എടുക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഇല്ലാതെ നമ്മള് ആ ചുറ്റുപാട് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ മോൾഡ് ആവാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളില് ഏത് ഗുണത്തിലാണോ നമ്മളുള്ളത് ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെയും ഉള്ളിലും എന്തുണ്ട്? ആ ഒരു ജ്ഞാനമുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് വരുന്നത് നമ്മുടെ ചുറ്റുപാടിന്റെ അല്ലെങ്കിൽ ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മളിലുള്ള എന്തനുസരിച്ചാണ് ആ ഗുണങ്ങൾ ഏതാണോ നമ്മളിൽ നിൽക്കുന്നത് അതനുസരിച്ചാണ് പറഞ്ഞു. പക്ഷെ നിരന്തരം ഭഗവാന്റെ കഥകൾ കേട്ടുന്നതിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് അത് തന്നെത്താനാ ഭക്തനിൽ വളർന്നു വരുന്ന പറയുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ് സിദ്ധേ യഥാ താമപി സിദ്ധാനം കശ്ചിൻ മാം വേദി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാള് പൂർണ്ണത നേടാനായിട്ട് ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലോ ഒന്നിലേറെ പേര് എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടാവും. അതില് ഒരാളായിരിക്കും എന്തിനു ശ്രമിക്കുന്നത്? പരിപൂർണത നേടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പൂർണ്ണത നേടിയ 1000 പേരുണ്ടാവും. അതില് ഒന്നിലേറെ പേർക്കും എന്തറിയാൻ സാധിക്കണമെന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കണമെന്നില്ല. അപ്പൊ കുറെ പേരുണ്ടാവും. അതില് പരിപൂർണത നേടാൻ സാധിച്ചത് 1000 പേരായിരിക്കും. ആ 1000 പേരില് പരിപൂർണത നേടിയ 1000 പേരിലോ ഒന്നിലേറെ പേർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കണമെന്നും ഇല്ല. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിനും കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണ്. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാതെ ഭഗവാനെ കുറിച്ച് ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് അവർ
ഉദ്ഘോഷിച്ചേക്കാം. പക്ഷേ അഭക്തന്മാർക്ക് അത് പരിശീലിക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, അവർക്കത് സാധിക്കില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഭക്തിയിലൂടെ മാത്രമേ ഭക്തൻ ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അഭക്തന്മാർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഇനി ഭഗവാന്റെ ശക്തിയെ കുറിച്ച് പറയാണ്. ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതിയിൽ ഏതൊക്കെയുള്ളത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. ഇങ്ങനെ ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്ത്? ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി. ആ ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെയാണ് ഇരിക്കുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയിട്ടുള്ളതാണ് ഈ ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ അല്ലെ? ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഭഗവാന്റെ ശക്തികളിൽ ആയിട്ടുള്ള ഭഗവാന്റെ എന്താണ് വിസ്തരണങ്ങൾ 3 വിഷ്ണുമൂർത്തി രൂപങ്ങളാണ് എന്ത് ചെയ്യുന്നത്? അവരുടെ ആവിർഭാവത്തിലാണ് ഈ ഭൗതിക പ്രകൃതി നിയന്ത്രിക്കപ്പെടുന്നത്. ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തി രൂപങ്ങളുടെ ആവിർഭാവത്തിലാണ് ഈ ഭൗതിക പ്രകൃതി നിയന്ത്രിക്കപ്പെടുന്നത്. ഏതാണ് ആ വിഷ്ണുമൂർത്തി രൂപങ്ങള്? ഭഗവാന്റെ കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഈ 3 വിഷ്ണുമൂർത്തി രൂപങ്ങളുടെ ആഭിമുഖ്യത്തിലാണ് ഈ ഭൗതിക പ്രകൃതി നിയന്ത്രിക്കപ്പെടുന്നത്. ഏതൊക്കെയാണ് ആ വിഷ്ണുമൂർത്തി രൂപങ്ങള്? കാരണോദകശായി വിഷ്ണു. ക്ലിയർ ആവുന്നുണ്ടോ ഞാൻ പേര് പറയുമ്പോ? കാരണ ഉദകശായി വിഷ്ണു എന്ന് പറയാം. കാരണോദകശായി വിഷ്ണു. രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. മനസ്സിലായോ പേരുകൾ 3 എണ്ണം? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. മനസ്സിലായി. കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. ഇതിലെ ആദ്യത്തെ വിഷ്ണുമൂർത്തി കാരണോദകശായി വിഷ്ണു, കാരണമാകുന്നതാണ് എല്ലാത്തിനും. ആ കാരണോദകശായി വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ആരാണ്? കാരണോദകശായി വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നത്. അതുകൊണ്ട് കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നു നമ്മള്. രണ്ടാമത്തെ വിഷ്ണുമൂർത്തി രൂപമായിട്ടുള്ള ഏതാണ്? ഗർഭോദകശായി വിഷ്ണു. ഈ സൃഷ്ടിക്കുന്ന ഓരോ പ്രപഞ്ചത്തിന്റെ മുൾപൂകിക്കൊണ്ട്, ഓരോ പ്രപഞ്ചത്തിലും മുൾപൂക്കിക്കൊണ്ട് അവിടെയൊക്കെ എന്താണ്? വൈവിധ്യം നൽകുകയാണ് ചെയ്യുന്നത്. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം മുൾപൂകുന്നതാണ് ഏത്? ഗർഭോദകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിനും ഉള്ളിലും ആര് പോകാണ്? അപ്പോ ഗർഭോദകശായി വിഷ്ണു ഉണ്ടാകും. മൂന്നാമത്തെ വിഷ്ണുമൂർത്തി രൂപമാണ് ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാ രൂപത്തില് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നതാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. അതാണ് 3 വിഷ്ണുമൂർത്തി രൂപങ്ങള്. അതിലെ രണ്ടാമത്തെ വിഷ്ണുമൂർത്തി രൂപമായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് എന്ത് വരുന്നത്? താമരപ്പൂ വരുന്നത്. ആ താമരയിലാണ് ആരിയ്ക്കുന്നത്? ബ്രഹ്മദേവൻ ഇരിക്കുന്നത് ഗർഭോദകശായി വിഷ്ണുവിന്റെ എന്താ പറയാ നാഭിയിൽ നിന്ന് വരുന്ന ആ താമരയിലാണ്. ആ വിഷ്ണുമൂർത്തി രൂപമാണ് നമ്മുടെ തിരുവനന്തപുരത്തുള്ള എവിടെയാണ്? അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെയുള്ള പ്രതിഷ്ഠ ഏതാണ്? നമ്മുടെ ഈ രണ്ടാമത്തെ വിഷ്ണുമൂർത്തി രൂപമായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണുവാണ്. മഹാവിഷ്ണു ആയിട്ടുള്ള വിഷ്ണുവാണ് അവിടുത്തെ മൂർത്തി രൂപമായിട്ട് ഉള്ളത്. രണ്ടാമത്തെ മൂർത്തി രൂപം അതാണ് ഭഗവാന്റെ വിഷ്ണുമൂർത്തിയുടെ 3 രൂപങ്ങൾ പറയുന്നത്. ഇവരുടെ ആഭിമുഖ്യത്തിലാണ് ഭൗതിക പ്രകൃതി നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങളാണ് 3 വിഷ്ണുമൂർത്തി രൂപങ്ങളാണ്, രൂപവിസ്തരണങ്ങളാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ക്ലിയർ ആയത്? ക്ലിയർ ആയി മാതാജി. ഹരേ കൃഷ്ണ. അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേമരാം ജീവഭൂത മഹാബാഹോ യേദം ധൈര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. പിന്നെ ഇത് കൂടാതെ ഭഗവാൻ അർജുനനോട് പറയാണ്, എനിക്ക് വേറൊരു ഉത്കൃഷ്ട ശക്തിയുണ്ട്. ഇതിപ്പോ അധമശക്തിയെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ, ഭൗതിക പ്രകൃതി. അത് കൂടാതെ എനിക്കൊരു ഉത്കൃഷ്ടമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്. അതെന്താണ്?
ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങള്, അതായത് ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ജീവഗണങ്ങള്. അതെന്താ ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ അധമ ശക്തിയാണ് ഭൗതിക പ്രകൃതി, ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ഏത്? ജീവഗണങ്ങള്. ആ ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞു തരുന്നത്? മത്ത പലതരം നാന്യ കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. മത്ത പലതരം നാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിലിണക്ക കോർക്കപ്പെട്ടിരിക്കുന്നു. എന്താ പറയണത്? ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിലിണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഒരു നൂലിന്മേല് മുത്തുകൾ എങ്ങനെയാണോ ഇണക്കി കോർത്ത് വെച്ചിരിക്കുന്നത് പോലെയാണ് ഭഗവാനിലെല്ലാം കോർക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളൊരു മുത്തുമാല എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിലെ മാല മാത്രമേ കാണാൻ, ഉള്ളിലുള്ള നൂല് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭംഗിയായിട്ട് ആ മുത്തുകൾ അടുക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതേപോലെ തന്നെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞ സർവ്വതും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ആ ഭഗവാനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. എല്ലാതും ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ മുത്ത് മാത്രമേ കാണുന്നുള്ളൂ, നൂല് കാണുന്നില്ല. അതേപോലെ തന്നെ സർവ്വതും ഭഗവാനിലാണ് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ആ ഭഗവാനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തി പുത്ര, ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം ഞാനാകുന്നു. അപ്പോ ജലത്തിലെ രസം ഭഗവാന്റെ പ്രതിനിധികളെ കുറിച്ച് പറയണ ഈ ഭൗതിക ലോകത്തില് ജലത്തിലെ രസം, അതിന്റെ ആ ക്രിയാത്മകത്വമായ ഒരു ടേസ്റ്റ് ആരാണ്? അത് ഭഗവാനാണ്. ആ ജലത്തിന്റെ രസം ഭഗവാനാണ്, ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെന്താണ്? വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരാണ്? ഇതൊക്കെ ഭഗവാനാകുന്നു. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, ജലത്തിന്റെ രസം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാം ഏതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേ തേജസ് തേജസ്സിനാമഹം. ഹേ കുന്തി പുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെയാണ്. എന്താ പറയണത്? എല്ലാ ജീവജാലങ്ങളുടെയും സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഭഗവാനാണ്, ശക്തി ഭഗവാനാണ്, തേജസ്വികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഭഗവാനാണ്. അപ്പൊ ഈ സർവ്വ ചരാചരങ്ങൾക്കും ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളുടെയും ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. ഈ 84 ലക്ഷം ജീവഗണങ്ങളുടെ ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഭഗവാനാണ്, ശക്തി ഭഗവാനാണ്, പിന്നെ എല്ലാവരുടെ തേജസ്സും ആര് തന്നെയാണെന്ന് പറയാണ് ഇവിടെ ഭഗവാൻ പറയാണ്. എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. യേ ചൈവ സാത്വിക ഭാവോ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നതേഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും എന്താണ്? എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. എല്ലാതും ഭഗവാന്റെ ശക്തിയുടെ സ്ഫുരണങ്ങളാണ്. പക്ഷെ ഒരർത്ഥത്തിൽ എന്താണ്? എല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. ഭഗവാൻ എല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു. പക്ഷെ ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും ഭഗവാന്റെ ശക്തിയുടെ തന്നെ ബഹിസ്ഫുരണങ്ങളാണ്. കാരണം ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഒരു ശക്തിയാണ്. ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണിത്. ഈ ത്രിഗുണങ്ങളും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. ഭഗവാൻ നിർഗുണനാണെന്നാണ് പറയുന്നത്.
ദേവി ഹേഷ്യോ ഗുണമയി മമ മായാതുരത്യയ മാമേവായേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതികൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഈ ത്രിഗുണങ്ങൾ നമ്മൾ ഈ പറഞ്ഞു, ഈ ജീവാത്മാക്കള് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? അത് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് യോജിച്ചുകൊണ്ട് എന്ത് സംഭവിക്കാണത്? അത് മലിനമാക്കപ്പെടാണ്. അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? അതിന് ഓരോ ഗുണങ്ങൾ വരുന്നത് അല്ലെ. ഏത് ഗുണത്തിലാണ് അത് വരുന്നത് അതിനനുസരിച്ച് അവരുടെ പ്രവർത്തനം വരുന്നത്, ജീവാത്മാക്കളുടെ പ്രവർത്തനങ്ങൾ സംഭവിക്കുന്നത്. ആ ജീവാത്മാക്കൾ മലിനപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. ആ ജീവാത്മാക്കൾ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല. എങ്ങനെയുള്ളവർക്ക് അത് സാധിക്കുള്ളൂ? ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഭഗവാന് സമർപ്പിച്ചെങ്കിൽ മാത്രമേ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഇതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഈ ജീവാത്മാക്കൾക്കായാലും ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിജീവിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാന് സ്വയം സമർപ്പിച്ചാൽ മാത്രമേ ആ ജീവാത്മാക്കൾക്ക് അത് നിഷ്പ്രയാസം സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് അത് പെട്ടെന്ന് സാധിക്കണമെന്നില്ല. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരോധമാ. നരാധമഃ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. എന്താ പറഞ്ഞ? ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ 4 കൂട്ടര്, ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായവര്, അവരൊന്നും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായവര് എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ 4 കൂട്ടര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല എന്ന് പറയുന്നത് ആരൊക്കെയാണത്? ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരവാദികളും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ഫസ്റ്റത്തെ മൂഢന്മാരെന്ന് പറഞ്ഞാല് ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ പ്രയത്നത്തിന്റെ ഫലം മുഴുവൻ സ്വയം അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് ആര്? ഈ മൂഢന്മാര്. ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ അവരൊരിക്കലും ഉദാഹരണം നമുക്ക് ആരെ പറയാം? കഴുതയെ പോലെയാണെന്നാ പറയുന്നത്. ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ കുറെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പ്രയത്നിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതിന്റെ ഫലങ്ങൾ മുഴുവനും സ്വയം തന്നെ അനുഭവിക്കണം എന്നാണ് ചിന്തിക്കുന്നത്. അതൊന്നും ഭഗവാന് സമർപ്പിക്കാൻ ആര് തയ്യാറല്ല? ഇവര് തയ്യാറല്ല. അതാണ് മൂഢന്മാര്. ഇനി നരാധമന്മാര്, മനുഷ്യരില് നരൻ എന്ന് പറഞ്ഞാൽ മനുഷ്യരിലെ ഏറ്റവും അധമരായിട്ടുള്ളവര്, ഏറ്റവും താഴ്ന്നിട്ടുള്ളവര്. ആ നരാധമന്മാരും എന്താണ്? ഭഗവാനെ ഭജിക്കാൻ താല്പര്യമില്ലാത്തവര്. ഭഗവത്ഗീത ശ്രവണം കൊണ്ടോ പിന്നെ ശുദ്ധഭക്തന്മാരുടെ സത്സംഗം കൊണ്ടൊക്കെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മുക്തി കാണാനൊക്കെ സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ അവരെന്താണ്? അത് കേൾക്കാനോ അങ്ങനെ ഒരു കാര്യത്തിന് അവര് ശ്രമിക്കുന്നില്ല. അവർക്ക് ഒരിക്കലും അതിലൊരു ആഗ്രഹം ഉണ്ടാകുന്നില്ല. അതാണ് നരാധമന്മാരെന്ന് പറയുന്നത്. അവരൊരിക്കലും അവരുടെ നിർഭാഗ്യം നമുക്ക് പറയാം. അത് കേൾക്കാൻ അവരൊരിക്കലും തയ്യാറാകുന്നില്ല. അതാണ് നരാധമന്മാര്. 3ാമത്തെ ദുഷ്കൃതികള്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. ആ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര് മായികമായിട്ടുള്ള ഈ ഭൗതിക ശക്തിയാൽ അവർ ആർജിച്ച ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി വഴി അവരെ തെറ്റിദ്ധരിക്കുകയും അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യണത്? ഇവർക്ക് കുറെ ജ്ഞാനം നേടിയിട്ടുണ്ടാവും ഭൗതിക ശക്തിയില്. ആ ജ്ഞാനം എല്ലാം അവരുടെ എങ്ങനെ വരുന്ന നഷ്ടപ്പെട്ടു പോകും. മായാശക്തി അവരെന്ത് ചെയ്യും? വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യും അവരാണ് ദുഷ്കൃതികള്. 4ാമത്തെ പറയുന്നത് ആസുര സ്വഭാവികള്. ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞാൽ ആസുരം ഭാവമാശ്രിതർ. അതായത് ഇവര് 4ാമത്തെ ദുഷ്കൃതികൾ. ഇവർ തികച്ചും എന്താണ്? നാസ്തികരാണ്. ഭഗവാൻ ഒരിക്കലും ഈ ഭൗതിക ലോകത്തിൽ അവതരിക്കാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരായിരിക്കും അവര്. പിന്നെ അത് മാത്രല്ല, ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് ജീവിത ലക്ഷ്യമാക്കി ഏറ്റെടുത്തവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് ആര്? ഈ ആസുര സ്വഭാവികൾ. അപ്പൊ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കാത്തത്. അതൊക്കെയാണ് മൂഢന്മാര്, നരാധമന്മാര്, ദുഷ്കൃതികള്, ആസുര സ്വഭാവികള്. ഈ 4 കൂട്ടര്
ഭഗവാനെ ഭജിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇനി 4 കൂട്ടർ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ച് പറയാണ്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. 4 കൂട്ടർ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ഹേ ഭരതർഷഭ, ഭാരതകുല ശ്രേഷ്ഠ, ആരാണ്? സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 കൂട്ടർ ഭഗവാനെ ഭജിക്കുന്നവർ ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതൻ എന്ന് വെച്ചാൽ ആരാണ്? ദുഃഖിതര് എന്ന് പറയുമ്പോ എങ്ങനെയാ പറയാ? നമുക്ക് പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവണില്ലേ? ദുഃഖിതർ എന്ന് പറയുമ്പോ ദുഃഖം അനുഭവിക്കുന്നവര്, സങ്കടം അനുഭവിക്കുമ്പോ നമ്മൾ ഭഗവാനെ ഭജിക്കും. നമുക്ക് ദുഃഖം വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ ഭജിക്കും. അതാണ് ദുഃഖിതര്. ധനകാംക്ഷി എന്ന് പറഞ്ഞാലോ? ധനത്തെ ആഗ്രഹിക്കുന്നവര്, ഭഗവാനെ നമ്മൾ ഭജിക്കാൻ ശ്രമിക്കുകയാണ് ധനകാംക്ഷി. ജിജ്ഞാസു അറിവിന് വേണ്ടി, അറിവിന് വേണ്ടിയിട്ട് ജിജ്ഞാസു, അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട്. പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഭഗവാനെ ഭജിക്കുന്നവരാണ്. അപ്പൊ 4 കൂട്ടര് ദുഃഖിതര്, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഉദാഹരണം പറയുന്നുണ്ട്. ഫസ്റ്റത്തെ പറയുന്നത് 2 പിക്ചർ കാണുന്നുണ്ടല്ലോ. ഒന്ന് ഗജേന്ദ്രൻ, ആനകളുടെ തലവനാണ് ഗജേന്ദ്രൻ. രണ്ടാമത്തത് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടക്കുന്ന ഒരു സമയം. ഈ 2 കാര്യത്തിലും പറയുന്നത് ഗജേന്ദ്രൻ ഒരു തടാകത്തില് വളരെ മുതല കാലുമൽ പിടിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോൾ ഭഗവാനെ ഭജിക്കുകയാണ് ചെയ്യുന്നത്, ഭഗവാനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അത്രയും ദുഃഖം വരുന്ന സമയത്താണ് ആര് ഭഗവാനെ വിളിക്കുന്നത്? ഗജേന്ദ്രൻ, ആനത്തലവനാണ് വിളിക്കുന്നത്. അപ്പൊ ദുഃഖം വരുമ്പോ ഭഗവാനെ ഭജിക്കുകയാണ് ആര് ചെയ്തത്? ഗജേന്ദ്രന് മോക്ഷം കിട്ടാണ് ചെയ്യുന്നത്. ആ മുതലേ ഒരു ഗന്ധർവനായിരുന്നു, അതിന് മോക്ഷം കിട്ടും. പിന്നെ ദ്രൗപദി എന്താണ്? പാഞ്ചാലി വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് എന്താ വിചാരിച്ചത്? പഞ്ചപാണ്ഡവരുണ്ട് എന്റെ കൂടെ അല്ലെ, എനിക്ക് ഇത്രയും 5 ഭർത്താക്കന്മാരുള്ളത് എനിക്ക് ഒന്നിനും യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല, ബുദ്ധിമുട്ടും വിഷമമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഒരാൾക്കും സഹായിക്കാൻ പറ്റാതെ വന്ന ഒരു സന്ദർഭത്തിൽ, അത്രയും ദുഃഖത്തിലിരിക്കുന്ന സമയത്ത് ദ്രൗപദി ആരെ ഭജിക്കുകയാണ്? ഭഗവാൻ കൃഷ്ണന്. അപ്പൊ ഈ 2 പേരും ദുഃഖിതന് എക്സാമ്പിൾ ആണ് ആര്? ദ്രൗപദി, ഗജേന്ദ്രനും. താഴെ 2 പിക്ചർ കാണുന്നത് ഒരു കുട്ടിയെ കാണുന്നത്. അത് ആരാന്ന് മനസ്സിലായോ? ധ്രുവ മഹാരാജാവാണത്. ധ്രുവ മഹാരാജാവ് നമ്മള് എന്തിനു പറയാം? ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് ധ്രുവ മഹാരാജാവും. രണ്ടാമത്തെ പിക്ചറിൽ സുഗ്രീവനും ശ്രീരാമനാണ്. സുഗ്രീവൻ ശ്രീരാമനായിട്ട് സഖ്യം ചേരാണ് ചെയ്യുന്നത്. എന്താണ്? ധനം ആഗ്രഹിച്ചുകൊണ്ട് സുഗ്രീവന്റെ നഷ്ടപ്പെട്ട രാജ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമസ്വാമിയായിട്ട് സഖ്യം ചേരാണ്. അപ്പൊ ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുകയാണ് ചെയ്യുന്നത്. ഈ ആരാണ്? ധ്രുവ മഹാരാജാവ്. കാരണം അച്ഛന്റെ മടിയിലിരിക്കാനായിട്ട് രണ്ടാനമ്മ സമ്മതിക്കാതെ വരുമ്പോ ധ്രുവൻ എന്താ തോന്നുന്നത്? അച്ഛനേക്കാളും നല്ലൊരു പൊസിഷനിൽ എത്തിയാൽ മാത്രമേ ഇതൊക്കെ സാധിക്കുള്ളൂ. കുട്ടിയാണ്, 5 വയസ്സുള്ള. പക്ഷെ എങ്കിൽ കൂടിയിട്ട് ആഗ്രഹം എന്താണ് വരുന്നത്? കൂടുതൽ ആഗ്രഹിക്കുകയാണ് ചെയ്യണത്. അപ്പൊ അങ്ങനെ ഭഗവാനെ ഭജിക്കുക ചെയ്യണത്. അപ്പൊ ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് ആര്? ഈ ധ്രുവകുമാരനും സുഗ്രീവൻ. മോളില് കാണുന്ന ഒരു പിക്ചർ ശുഗദേവ മഹർഷിയുടെ ആണ് കാണുന്നത്. ശുഗദേവ മഹർഷി 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിലിരിക്കുന്നത്. ആ ഭാഗവതം, ആ ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ജ്ഞാനം നേടി കഴിഞ്ഞപ്പോ എന്താണ്? ഈ ഭൗതിക ലോകം മുഴുവൻ മായയാണെന്ന് അറിഞ്ഞത് കൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ വരാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? ശുഗദേവ മഹർഷി ആഗ്രഹിച്ചില്ല. അപ്പൊ ജ്ഞാനിക്ക്, സത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനിക്ക് ഉദാഹരണമാണ് ആര്? ശുഗദേവ മഹർഷി. 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തില് ഇരുന്നത്. പിന്നെ മറ്റു 2 പിക്ചർ പരീക്ഷിത്ത് മഹാരാജാവ്. താഴെ കാണുന്നത് മഹർഷിയുടെ പേര് ഒന്നുകൂടെ പറയൂ. ശുഗദേവ മഹർഷി. പിന്നെ ലാസ്റ്റത്തിൽ കാണുന്നത് പരീക്ഷിത്ത് മഹാരാജാവ്. എന്താണ്? ഭാഗവതം ശ്രവിക്കാനായിട്ട് അല്ലെ, എത്രയും വേഗം അറിയാൻ വേണ്ടിയിട്ട്. എന്താണത്? ആഗ്രഹം. എന്താണ് നമ്മളത് പറഞ്ഞത്? 4ാമത് ഒരാൾ ആരായിരുന്നു? ജിജ്ഞാസുവിന് ഉദാഹരണമാണ് പരീക്ഷിത്ത് മഹാരാജാവ്. കാരണം 7 ദിവസം കൊണ്ടാണ് ആ ഭാഗവതം ശ്രവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇരുന്നത്. പിന്നെ അതുപോലെ തന്നെ നൈമിഷാരണ്യത്തില് ഋഷിമാരൊത്തുകൂടിയതും. അപ്പൊ ഇത് ജിജ്ഞാസുവിന് ഉദാഹരണമാണ് ഇത് രണ്ടും.
ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കള് വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത് മനസ്സിലാകുന്നത്? ആ ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാകുന്നത്. കാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാൻ, സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവരപ്പോ ഭഗവാനെ ശരണം പ്രാപിക്കും. അതിന് കുറേ ജനന മരണങ്ങൾ വേണ്ടി വരും. അപ്പൊ ഒരു ജന്മം കൊണ്ടൊന്നും നമുക്കിത് സാധിക്കില്ല. ബഹൂനാം ജന്മനാമന്തി എന്നാ പറയുന്നത്. അപ്പൊ അത്രയും ജന്മങ്ങൾ എടുത്തതിന് ശേഷം മാത്രമാണ് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നത്. അങ്ങനെ അപ്രകാരമുള്ള മഹാത്മാക്കളാണെങ്കിലോ വളരെ വിരളമാണ്. അപ്പൊ കുറെ ജന്മങ്ങൾ എടുത്തിട്ടാണ് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ളവര് വളരെ വിരളവുമായിരിക്കും. കാമസ്തൈസ്തൈ ഹൃദജ്ഞാന പ്രപതന്ത്യന്യദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. അവര് പ്രത്യേകം അതിനു വേണ്ടിയിട്ട് കുറെ നിയമങ്ങളും നിബന്ധനകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് അവരെന്ത് ചെയ്യാണ്? ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾക്ക് അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? എല്ലാവരും ദേവന്മാരെ ആരാധിച്ചു പോകും. അത് എന്നിട്ട് ദേവന്മാരെ ആരാധിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അവരുടെ രീതിയിൽ കുറെ നിയമങ്ങളും നിബന്ധനകളും ഒക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും അവര് ദേവന്മാരെ ആരാധിക്കുന്നതെന്ന് പറയാണ് ഇവിടെ ഭഗവാൻ. അന്ധവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവർ ആരാണെന്ന് പറഞ്ഞത്? മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമോ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തുന്നു. അപ്പൊ ഭഗവാനോട് പറയാണ്, ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ഫലം എങ്ങനെയാണ്? അത് തുച്ഛമാണ്. അത് ഒരു സംശയം പറഞ്ഞോളൂ. ഇവിടെ ദേവന്മാർ ഉദ്ദേശിക്കുന്നത് ബാക്കിയുള്ള ദൈവങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്? അതെ അതെ, എല്ലാ ക്ലാസ്സിലും ഈ ഒരു ചോദ്യം തന്നെയാണ് ചോദിച്ചത് എല്ലാവരും. ദേവന്മാര് ഉദാഹരണം മഹാദേവൻ, ശാസ്താവ്, അങ്ങനെയുള്ള ദൈവങ്ങളെയാണ് ദേവന്മാരും. ഭഗവാൻ ഒഴികെയുള്ള ബാക്കി എല്ലാ ദേവി ദേവന്മാരും. അപ്പോ കൃഷ്ണഭാവം മാത്രമേ ഉള്ളതാണ് ഭഗവത്ഗീത പറയുന്നത്. ആരെങ്കിലും ഒരാളെ മാത്രം ആരാധിക്കാതെ നോക്കി നിങ്ങൾക്ക് പ്രതിഫലം തരുമെന്നാണ് പറഞ്ഞത്. ഒരാളെ മാത്രമേ ആരാധിക്കാവൂ. ഭഗവാൻ മാത്രമുള്ളതല്ല പറയുന്നത്. ഭഗവാനാണ് ഏറ്റവും അൾട്ടിമേറ്റ്. മറ്റുള്ള ദേവന്മാര് ഭഗവാന്റെ അണ്ടറിലുള്ളതാണ്. അപ്പൊ അവരാരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? അവരിന്ന് കിട്ടുന്ന ഫലം തുച്ഛവും ക്ഷണികവുമാണെന്നാ പറഞ്ഞത്. അവരെ ആരാധിക്കും. മഹാദേവനാണ് ഏറ്റവും വലിയ നടത്താനുള്ള പ്രശ്നമില്ല. എങ്ങനെ? നമുക്ക് ശിവക്ഷേത്ര ദർശനം നടത്താനുള്ള പ്രശ്നമില്ലല്ലോ. അപ്പൊ പ്രശ്നമുണ്ട്. അതാണ്, ഒരാൾ മാത്രമേ നോക്കാൻ പാടുള്ളൂ. ഒരു ദേവന് ഒരാളെ മാത്രമേ നോക്കാൻ പാടുള്ളൂ. വേറെ ആരെ നോക്കിയാലും പ്രശ്നമാണ്. ഭഗവത്ഗീത ആണ് പറയുന്നത്. അല്ല, ഭഗവത്ഗീതയിൽ അങ്ങനെയൊന്നും പറയുന്നില്ല. ഒരു മിനിറ്റ്, ഇതൊന്ന് തീർത്തിട്ട് നമുക്ക് അതിലേക്ക് പോകാം. അടുത്ത അധ്യായത്തിൽ വേറെ പറയുന്നുണ്ട്. ഒന്നും വിഷമിക്കേണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം, സംസാരിക്കുമെന്ന്. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് കിട്ടുന്ന ഫലം എങ്ങനെയാണ്? അത് തുച്ഛമായിരിക്കും, ക്ഷണികമായിരിക്കും. ദേവന്മാരെ പൂജിക്കുന്നവര് ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. ഭഗവാന്റെ ഭക്തന്മാര് പരമോന്നതമായ ഭഗവാന്റെ ധാമത്തിലെത്തുന്നു. അങ്ങനെ പറഞ്ഞത് ഇവിടെ ഭഗവാൻ. എന്താ പറഞ്ഞ? ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. കാരണം എന്താണ്? അത് പറയാൻ കാരണം ദേവന്മാര് എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. ദേവന്മാർ എവിടെയുള്ളത്? ദേവന്മാരുടെ ലോകം എവിടെയാണ്? ഭൗതിക ലോകത്തിലാണ് ദേവന്മാരുടെ ലോകം. ദേവന്മാർക്ക് തരാൻ പറ്റുന്ന വരത്തിന് പരിധിയുണ്ട്. അവര് തുച്ഛവും ക്ഷണികവുമാണ് അവർക്ക് തരാൻ പറ്റുന്ന ഫലങ്ങള്. പക്ഷെ ഭഗവാനാണെങ്കിലോ, ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ ഭക്തന്മാർക്ക് എവിടേക്കാ പോണത്? അവര് പരമോന്നതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. പക്ഷെ ദേവന്മാരുടെ ലോകത്തിൽ പോയി കഴിഞ്ഞാലോ വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരാം. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും
എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പൊ കൃഷ്ണാവതാരത്തിൽ, അതായത് ഭഗവാൻ ആരാധിക്കുന്നവർക്ക് എന്ത് കിട്ടുന്ന ഗുണങ്ങൾ എന്താണ്? ഭഗവാന് പരിമിതികളില്ല, ഭഗവാന്റെ വരദാനങ്ങൾക്ക് എണ്ണമില്ല, ഭഗവാന്റെ കാരുണ്യം അതിരറ്റതായതുകൊണ്ട് ഒരു ഭഗവാന്റെ ഭക്തന് ഭഗവാൻ എന്ത് നൽകാനായിട്ട് സാധിക്കും? മുക്തി മോക്ഷമൊക്കെ നൽകാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. പക്ഷെ ഒരു ദേവന്മാരെ ആരാധിക്കുകയാണെങ്കിൽ അവര് ആരോട് പെർമിഷൻ ചോദിക്കണം? ഫസ്റ്റ് തന്നെ ഭഗവാന്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ മുക്തി ചോദിച്ചാലോ മോക്ഷം ചോദിച്ചാലോ കൊടുക്കാൻ ആർക്ക് സാധിക്കില്ല? ദേവന്മാർക്ക് കൊടുക്കാൻ സാധിക്കില്ല. അവർക്ക് സ്വയം മരണമുള്ളതാണ്. അപ്പൊ അവർക്ക് എങ്ങനെ അതൊക്കെ കൊടുക്കാൻ സാധിക്കാം? അതുകൊണ്ട് തന്നെ അവർ കൊടുക്കുന്ന വരങ്ങൾക്ക് എന്തുണ്ട്? അത് തുച്ഛവും ക്ഷണികവുമായിരിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും കാണാൻ സാധിക്കില്ല. ഭഗവാൻ അവരിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. ഭഗവാന്റെ ഏത് ശക്തി? അന്തരംഗ ശക്തി. ഭഗവാന്റെ രണ്ട് ശക്തികളാണ്, ഒന്ന് അന്തരംഗ ശക്തി, ഒന്ന് ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി രാധാറാണി, ബഹിരംഗ ശക്തി ദുർഗാദേവി. ഈ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി എന്താ ചെയ്യുന്നത്? ബുദ്ധിയില്ലാത്തവരും മൂഢന്മാരുമായിട്ടുള്ള വ്യക്തികളിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. അങ്ങനെ ഭഗവാൻ അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ ആരുടെ പെർമിഷൻ ആവശ്യമാണ്? നമുക്കിവിടെ ഭഗവാന്റെ ശക്തിയുടെ പെർമിഷൻ ആവശ്യമാണ്. ഭഗവാൻ അറിയുന്നത് തന്നെ നമ്മൾ രാധാറാണിയിലൂടെയാണ് ഭഗവാൻ അറിയാൻ സാധിക്കുന്നത്. അത് ബുദ്ധിയില്ലാത്തവർക്കോ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്കോ ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ത് ചെയ്യും? അതിനെ മറച്ചു പിടിക്കും. അവർക്ക് ഭഗവാനെ കുറിച്ച് ഭഗവാൻ അജനാണെന്നോ അവ്യയനാണെന്നോ അവർക്ക് ഒരിക്കലും മനസ്സിലാകില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാതു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാതും അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ എന്താ പറയണത് ഇവിടെ? അർജുനനോട് പറയാണ്, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കാൻ പോകുന്നതും നാളെ നടക്കാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. കാരണം ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ എങ്ങനെയുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്. പക്ഷെ ഭഗവാനെ ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ എല്ലാവരും ഭഗവാന് സുപരിചിതരാണ്. കാരണം എല്ലാവരിലും പരമാത്മാ രൂപത്തിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ സാക്ഷിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആര്? ഭഗവാൻ. പക്ഷെ നമുക്ക് ആർക്കും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നില്ല. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ ഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പൂർവ്വജന്മത്തിലോ ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുണ്യകർമ്മം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കണം? ആ പാപകർമ്മത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകാനായിട്ട് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും അവർക്ക് സാധിക്കും. അപ്പൊ പൂർവ്വജന്മത്തിലോ ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുണ്യകർമ്മങ്ങളുടെ ഫലം കൊണ്ട് നമ്മളെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഈ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകാനായിട്ടും ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും നമുക്ക് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിച്ചമാം തേ വിദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ,
ഭൗതിക പ്രപഞ്ചങ്ങളുടെ ദേവന്മാരുടെ സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവര് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും. അപ്പൊ ഭഗവാൻ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. അതെങ്ങനെയാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെ നാഥനാണ്, സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ പ്രാപിക്കാനായിട്ട്, ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ അറിയാൻ ശ്രമിക്കണം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്താൻ ശ്രമിക്കണം. എങ്ങനെ? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെ നാഥനാണ്, സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. സാധി ഭൂതാദി ദൈവമാം സാധി യജ്ഞം ചെയ്യേ വിദുഹു പ്രയാണ കാലേ പീച്ചമാം ദേവിതുർ യുക്തചേതസഃ. ഭഗവാനെ കുറിച്ച് അറിയാൻ, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്താൻ, ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെ നാഥനാണ്, സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ആദ്യം ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം, എന്നിട്ട് നമുക്ക് സംശയത്തിലേക്ക് കിടക്കട്ടോ. തച്ഛൃൺ എന്ന വാക്കിന്റെ അർത്ഥം അത് കേൾക്കൂ, ഭഗവാനിൽ നിന്ന് കേൾക്കൂ, എന്നിൽ നിന്ന് കേൾക്കൂ. തച്ഛൃണു, എന്നിൽ നിന്ന് കേൾക്കാനാ ഭഗവാൻ പറയുന്നത് അല്ലെ. 3 വിഷ്ണുമൂർത്തി രൂപങ്ങൾ ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് കാരണോദകശായി വിഷ്ണു, ഓരോ പ്രപഞ്ചത്തിലും ഉൾപോകുന്നത് ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാ രൂപത്തിലിരിക്കുന്നത്. ബ്രഹ്മദേവൻ വരുന്നത് ഏതിൽ നിന്നാണ്? ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ്. താമരയിൽ നിന്ന് ബ്രഹ്മദേവൻ വരുന്നത്, ഉത്ഭവിക്കുന്നത്. പിന്നെ അടുത്തത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? അല്ല, അതിനു മുന്നേ ഒരെണ്ണമുണ്ട്. പ്രകൃതി എന്തെല്ലാം അടങ്ങുന്നു? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യ, അഹങ്കാരം. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവാത്മാവ്. ജീവഗണങ്ങളാണ് ഉത്കൃഷ്ട ശക്തി. ഭൗതിക പ്രകൃതി ഏതാണ്? അധമ ശക്തിയാണ് ഭഗവാന്റെ. 2 ശക്തികള്, ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയും. ഭൗതിക പ്രകൃതി, അധമ ശക്തി, ഉത്കൃഷ്ട ശക്തി ജീവാത്മാവ്, ജീവഗണങ്ങളാണ്. ശ്ലോകം 7:7 പറഞ്ഞിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ഉപമ പറഞ്ഞത് മുത്തുകൾ മാലയിൽ കോർക്കുന്ന പോലെ സർവവും ഭഗവാനിൽ. അതെ, ഒരു നൂലിന്മേൽ മുത്ത് കോർത്തിരിക്കുന്ന പോലെ എല്ലാതും ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാർ, മായയാൽ അപകരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരന്മാരുമായ അസുരന്മാർ. ഈ 4 കൂട്ടരെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ശരണം പ്രാപിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? അല്ലെ. ദുഃഖിതൻ ഉദാഹരണം ആരാണ്? ദ്രൗപദി, ഗജേന്ദ്രൻ. ദ്രൗപദിയും ഗജേന്ദ്രനും. ശ്ലോകം 23 എന്തിനെ കുറിച്ചാ പറഞ്ഞത്? അതാണ് നമ്മളെ ചർച്ചാ വിഷയം വന്നു അല്ലെ. 23 അതെ, ദേവന്മാരെ ആരാധിക്കുന്നവർ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലം എന്താണ്? തുച്ഛവും ക്ഷണികമായിരിക്കും. ദേവന്മാരെ ആരാധിക്കുന്നവര് ലോകത്തിലേക്ക് പോകും, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. അതാണ് അതിൽ പറഞ്ഞത്. 30ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനെ അറിയുകയും എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ്. മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് അവർക്ക് സാധിക്കും.